നമുക്കിപ്പോൾ 2 months പ്രായമുള്ള കോക്ടെയിൽസ് ഉണ്ട് കേട്ടോ. അതിന് കൊടുക്കാനുള്ള ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ് അത്. ഒരു ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഇങ്ങനെ ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാക്കിയിട്ടാണ് കൊടുക്കണത്. പിന്നെ സിറിഞ്ചൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ ചൂടുവെള്ളത്തിൽ ഒരു നേരമെങ്കിലും കഴുകണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ബേഡ്സിന് 8 ml ആണ് കൊടുക്കുന്നത്. 2 months ആണ് ഈ ബേഡ്സിൻ്റെ പ്രായം. 8 ml കൊടുക്കുന്നുണ്ട്. ദിവസം 4 തവണ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഹാൻഡ് ഫീഡ് ചെയ്യണമൊക്കെ ഒരു ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ കോക്ടെയിൽസ് ആയതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ പിടിക്കണം കേട്ടോ. 2 months ആണെങ്കിലും ഇവർക്ക് പറക്കാനുള്ള ഒരു കപ്പാസിറ്റി ആയിട്ടുണ്ട്. പക്ഷേ സെൽഫ് ഫീറ്റിംഗ് ആയിട്ടില്ല. ഇതിപ്പോൾ യെല്ലോ പൈഡാണ്. പിന്നെ ബേർഡിൻ്റെ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് ഫുഡ് കൊടുക്കാനും ശ്രദ്ധിക്കണം. വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ.